പായ് വിരിച്ചതിന് ശേഷം പായയുടെ മുകളിലായി കല്യാണ ചെറുക്കൻ ഇരിക്കുവാനുള്ള അതിനുശേഷം അവിടെ പരിസ്ഥിതിയിലെ പ്രതീകമായി പീഠത്തിന്റെ മുകളിൽ വെള്ളം വിരിക്കുന്നു. പരിസ്ഥിതിയിലെ പ്രതീകമായി പീഠത്തിന്റെ മുകളിൽ വെള്ളം വിരിക്കുന്നു. ഐശ്വര്യത്തിന്റെ പ്രതീകമായി കത്തിച്ച വിളക്ക് സജ്ജീകരിക്കുന്നു. ഐശ്വര്യത്തിന്റെ പ്രതീകമായി ഈ വേദിയിൽ കത്തിച്ച കോലി വിളക്ക് സജ്ജീകരിക്കുന്നു. അതിനുശേഷം കല്യാണ ചെറുക്കനായ ഷിജുവിനെ ആനയിച്ച് അളിയമ്മ വേദിയുള്ള പീഠത്തിൽ എത്തുന്നു. കല്യാണ ചെറുക്കനായ ഷിജുവിനെ ആനയിച്ച് അളിയമ്മ വേദിയുള്ള പീഠത്തിൽ എത്തുന്നു. കല്യാണചർക്കനായ ഷിജുവിനെ ആനയിച്ച് അളിയൻ വീതിയുള്ള പീഠത്തിൽ എത്തുന്നു. Oh.
നാളെ വിഭാഗത്തിനാകുന്ന ഷിജുവിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും അല്പസമയം എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിച്ചമളയണമേ, അങ്ങയുടെ ആശം വരണമേ, അങ്ങയുടെ തിരുവത്സവ സ്വർഗത്തിലെ പോലെ പൂവിയമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് നിങ്ങൾ തരണമേ. ഞങ്ങളുടെ ഇടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങ് മനുഷ്യനെ സൃഷ്ടിക്കുകയോ പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ലാത്തത് കൊണ്ട് അവന് ഇണയും തുണയുമായി ദൈവമേ അങ്ങ് സ്ത്രീയെ മെനഞ്ഞെടുത്തു. പാപം ചെയ്ത് വിജയമാക്കിയ മനുഷ്യത്വത്തെ കർത്താവിശ്വം സ്വരത്താൽ കഴുകി വിശുദ്ധീകരിച്ചു. ദൈവമായ കർത്താവെ, വിവാഹനായി ഒരുങ്ങുന്ന നിന്റെ ദാസനായ ഷിജുവിനെ ആന്തരിക സൗന്ദര്യത്താലും സേവന സന്നദ്ധയാലും സമ്പന്നനാക്കണമേ. കർത്താവായ ദൈവമേ, ഒരു നല്ല ഭർത്താവും ഒരു നല്ല പിതാവുമായി നിന്റെ ദാസനായ ഷിജുവിനെ രൂപാന്തരപ്പെടുത്തേണമേ. കുടുംബത്തെയും സമുദായത്തെയും സഭയെയും രാഷ്ട്രത്തെയും സ്നേഹിച്ച് അങ്ങേക്ക് സാക്ഷ്യം നയിക്കുവാൻ ഈ പുത്രനെ യോഗ്യനാക്കേണമേ. അങ്ങേക്ക് ഓർത്ത് അങ്ങേ സ്തുതിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കേണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പ്രാർത്ഥന പൂർണ്ണമായിരിക്കുകയാണ്. ചന്ദം ചേർത്തുമുള്ള പരികർമ്മിയ വീതിയിലേക്ക് സാധനം ക്ഷണിക്കുകയാണ്. മൂന്ന് പ്രാവശ്യം സഭയോട് അനുവാദം ചോദിച്ച് കല്യാണ ചെറുക്കനായ ഷിജുവിനെ പരികർമ്മി ചന്ദം ചേർത്തുമാണ്. പതിനേഴ് പരിശിക്ക് മേലുള്ള മാളവന്മാരോട് ചോദിക്കുന്നു, മണവാള ചെറുക്കനെ ചന്ദം ചേർത്തട്ടെ. പതിനേഴ് പരിശിക്ക് മേലെയുള്ള മാളവന്മാരോട് ചോദിക്കുന്നു, മണവാള ചെറുക്കനെ ചന്ദം ചേർത്തട്ടെ. പതിനേഴ് പരിശിക്ക് മേലെയുള്ള മാളവന്മാരോട് ചോദിക്കുന്നു, മണവാള ചെറുക്കനെ ചന്ദം ചേർത്തട്ടെ. ഗർഭം